ഹലോ ഫ്രണ്ട്സ്, മൈ ലൈഫ് ഹാപ്പിനെസ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പായസമായിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ ചക്കക്കുരു പായസമാണ്. അപ്പോൾ ചക്കക്കുരു കിട്ടുന്ന ആൾക്കാർക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ചക്കക്കുരു നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ കുക്കറിലിട്ടാണ് വേവിച്ചെടുക്കുന്നത്. തൊണ്ടൊന്നും കളഞ്ഞില്ല. അതിന് മുമ്പ് തന്നെ ഇട്ടിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് തൊണ്ട് കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര പാനി വേണം. അത് നമ്മൾ ശർക്കര പാനിയാക്കിയിട്ട് നമ്മൾ അരിച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ 1-ാം പാലും 2-ാം പാലും ഓരോ കപ്പ് വീതമുണ്ട്. പിന്നെ നമുക്ക് ഏലക്ക വേണം. പിന്നെ നിങ്ങൾക്ക് കാഷ്യൂ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ അതും എടുക്കാം, നെയ്യും. ഇതിലിപ്പോൾ ഞാൻ വേറെ ഒന്നും ഇടണില്ല. ആദ്യം നമ്മൾ ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. നമ്മുടെ ചക്കക്കുരു ഒന്ന് നന്നായിട്ട് പാനിൽ എന്തെങ്കിലും ഒഴിച്ചിട്ട് ചൂടാക്കണം. എന്നിട്ട് അതിലേക്ക് ചൂടായി വരുമ്പോഴത്തേക്കും 2-ാം പാലൊഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ആ പാലിൻ്റെ ഒരു ടേസ്റ്റ് ആ ചക്കക്കുരുവിലേക്കൊക്കെ വരാൻ മാതിരി ഒന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അത് കൈവിടാതെ ഇളക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അടിക്ക് പിടിക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് ശർക്കര പാനി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് അധികം വേകാനില്ല, കാരണം ഓൾറെഡി ഇത് വേവിച്ച് വെച്ചേക്കുന്നതുകൊണ്ടിട്ട് വേകാനൊന്നുമില്ല. അപ്പം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുത്താൽ മാത്രം മതി. ശർക്കരയൊക്കെ ഒന്ന് അതിൽ കിടന്ന് അതിലേക്കൊന്ന് മധുരം പിടിക്കാൻ മാതിരി നന്നായിട്ട് ഇളക്കി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഏലക്കായും പിന്നെ പഞ്ചസാരയാണ് കൂട്ടി പൊടിച്ചേക്കണം, അത് ഇട്ട് കൊടുക്കുക. ഏലക്കാപ്പൊടിയായിട്ടാണെങ്കിൽ അങ്ങനെ ഇടാം, ചതച്ചിട്ടാലും അങ്ങനെ ഇട്ടാൽ മതി. ഞാനിത് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇട്ട് പൊടിച്ചിട്ടേക്കുന്നത്. അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് 1-ാം പാൽ ഒഴിക്കാം. 1-ാം പാൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാക്കി ഒന്ന് എടുത്താൽ മതി, അധികം തിളപ്പിക്കണ്ട. ഇനി നമുക്ക് ഇതിലേക്ക് കാഷ്യോ എന്തെങ്കിലും തേങ്ങാക്കൊത്തൊക്കെ വറുത്തിടണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഇത് നമുക്ക് വാങ്ങി വെക്കാം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താങ്ക്